അള്ളാഹുവിന്റെ നാല് വാഗ്ദാനങ്ങൾ ഏതൊക്കെ? അത് ഞാൻ പരിചയപ്പെടുത്താം. ഒന്ന്, അള്ളാഹുവിന് നന്ദി ചെയ്യുന്ന വിഷയം. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന ആളുകൾ, ശാരീരികമായിട്ടുള്ള ആരോഗ്യം കാംക്ഷിക്കുന്നവർ, അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങളൊന്നും നഷ്ടപ്പെടാതെ മരണം വരെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുന്ന പരിഹാരം, ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്താൽ മതി, ഞാൻ തന്നതിന് നിങ്ങൾ നന്ദി ചെയ്താൽ മതി, ലഅസീദന്നകും, ഞാൻ നിങ്ങൾക്ക് ഇനിയും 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 തരാം. ഒന്നാമത്തെ വാഗ്ദാനം, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരൻ, അവിടെ ഇരിക്കുന്നതിന് പകരം അവിടെ ഇരുന്ന ഒരു നഷ്ടം നിങ്ങൾക്ക് ഉണ്ടാവൂല. ഒന്നാമതായി അല്ലാഹു പറയുന്ന വിഷയം, ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്താൽ, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്താൽ, ലഅസീദന്നകും, നിങ്ങൾക്ക് ഞാൻ ഇനിയും ഇനിയും അതിന്റെ ഡബിളായി ട്രിപ്പിളായി ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരാം. ഇത് പടച്ച റബ്ബിന്റെ വാഗ്ദാനമാണ്. ഒന്ന്. രണ്ട്, അദ്ദിക്ർ, അല്ലാഹുവിനെ ഓർക്കണം. ഫദ്കുറൂനീ അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കാം. ഇത് അല്ലാഹുവിന്റെ വാഗ്ദാനമാണ്. അതിന്റെ മഫ്ഹൂം മുഖാലഫയുണ്ട്, അതിന്റെ ഒരു ഓപ്പോസിറ്റ് ഭാഗമാണ്. നിങ്ങൾ എന്നെ ഓർത്തില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഓർക്കൂല. ഫദ്കുറൂനീ, നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പരീക്ഷണ സമയങ്ങളിൽ, ഒറ്റയ്ക്കിരിക്കുമ്പോ, കൂട്ടത്തിലിരിക്കുമ്പോ അല്ലാഹുവിനെ സ്മരിച്ച, അല്ലാഹുവിനെ ഓർത്ത നിങ്ങൾക്ക് ഏത് സമയത്താണോ റബ്ബിന്റെ ആവശ്യമുള്ളത്, അത് കുറുക്കും, ഞാൻ നിങ്ങളുടെ സമീപത്തുണ്ടാകും എന്ന് അല്ലാഹുവിന്റെ രണ്ടാമത്തെ വാഗ്ദാനം. മൂന്ന്, അല്ലാഹുവിനോട് ദുആ ചെയ്യാൻ അല്ലാഹു പറയുകയാണ്, നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് തരാം. നാട്ടുകാരോട് ചോദിക്കണ്ട, മുതലാളിമാരുടെ വീട്ടിൽ പോയിട്ട് യാചിക്കണ്ട, എന്നോട് ചോദിക്കും, ഞാൻ നിങ്ങൾക്ക് തരാം ഉത്തരം. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കുകയും പിശുക്കന്മാരായ ജനങ്ങളെ പോലെ കൊടുത്താലും കൊടുത്താലും മതിവരാ, കൊടുത്താലും കൊടുത്താലും എന്റെ ഖജനാവ് തീരാനില്ല. നിങ്ങൾ എന്നോട് ചോദിക്കാൻ തൽപരരായ നിങ്ങൾക്ക് തരുന്നതിൽ അതിനേക്കാളും ഇഷ്ടമാണ്. ഖലീജിബ്രാൻ പറഞ്ഞതുപോലെ, നിയമം നിർമ്മിക്കുന്നതിൽ നിങ്ങൾ ആനന്ദം കണ്ടെത്തുന്നു, അത് പൊളിക്കുന്നതിലോ പരമാനന്ദവും. നിയമം നിർമ്മിക്കാൻ സുഖമാണ്. യു ആർ ഡിലൈറ്റഡ്, നിനക്ക് വല്ലാത്ത ആവേശവും പരമാനന്ദവുമാണ് ലഭിക്കുന്നത് നീ നിയമം പൊളിക്കുമ്പോ. നിയമം ഉണ്ടാക്കാൻ സുഖമാണ്, നിയമം നിർമ്മിക്കുമ്പോ ആനന്ദം കണ്ടെത്തുന്നു, പക്ഷെ പൊളിക്കുന്നതിൽ പരമാനന്ദം. അതുപോലെ അല്ല അല്ലാഹു പറഞ്ഞത്, നിങ്ങൾ ചോദിക്കാൻ താല്പര്യം കാണിച്ചാൽ ഉത്തരം നൽകാൻ അതിനേക്കാളും താല്പര്യം ഞാൻ കാണിക്കാം. ഇത് അല്ലാഹുവിന്റെ വാഗ്ദാനമാണ്. മൂന്ന്. നാല്, അൽഇസ്തിഗ്ഫാർ, പടച്ച റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറ, അല്ലാഹുവേ നീ പൊറുത്തു താ, നീ പൊറുത്തു കൊടുക്കുന്ന ആളാണല്ലോ എന്നുള്ള ഇസ്തിഗ്ഫാർ ജീവിതത്തിൽ പതിവാക്കിയാൽ, വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ, നിങ്ങൾ അല്ലാഹുവിനെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ശിക്ഷ ലഭിക്കൂല. ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും തീക്കനൽ കൊണ്ട് ചാമ്പലാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ, ലോകത്തിന്റെ മുക്കുമൂലകളിൽ വാഹനങ്ങളെയും ബിൽഡിങ്ങുകളെയും ആളുകളെയും ജീവനോടെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, തുർക്കിയുടെ ചില മേഖലകളിൽ ചെറൽ കല്ലുകളുടെ മഴ വന്നു എന്ന് പറയപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ, ഇന്ത്യ രാജ്യത്ത്
മുസ്ലിമീങ്ങളുടെ ജീവിതം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അല്ലാഹു പറയുന്നു, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലി അല്ലാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ നിങ്ങൾക്ക് ശിക്ഷയുടെയോ പരീക്ഷണത്തിന്റെയോ പ്രയാസങ്ങളോ അല്ലാഹുവിന്റെ ഭയാനകമായ കാലത്തിന്റെ പ്രതിഭാസങ്ങളോ നിങ്ങൾ നേരിടേണ്ടി വരൂല എന്നത് നാലാമത്തെ വാഗ്ദാനം. ഈ നാല് വാഗ്ദാനങ്ങളാണ് നമ്മൾക്ക് ഇന്ന് ചർച്ച ചെയ്യാൻ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്ന്, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കുവീ, ഞാൻ നിങ്ങളെ ഓർക്കാം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത് അഅദ്ദ അല്ലാഹു ലഹും മഗ്ഫിറത വ അജ്റൻ അളീമ. അല്ലാഹുവിനെ ഒരുപാട് ഓർക്കുന്നവർ, ഒരുപാട് സ്മരിക്കുന്നവർ, വദ്ദാകിറാത് സ്മരിക്കുന്ന പെണ്ണുങ്ങൾ അവരോ അവർക്ക് പൂർണമായ പാപമോചനം അല്ലാഹു നൽകിയിട്ടുണ്ട്. വേറെ ആളുകൾക്ക് നൽകാത്ത വിധം മഹോന്നതമായിട്ടുള്ള പ്രതിഫലവും വണ്ണമായ പ്രതിഫലവും അല്ലാഹു അവർക്ക് നൽകിയിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുകയാണ്. അവർ കുരുക്കിയിരിക്കുകയാണ് അല്ലാഹുവിന്റെ മഹത്തായ പ്രതിഫലം. ആർക്ക്? വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്. അല്ലാഹു ദിക്റി ചൊല്ലാൻ നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഹദീസ്, where you go there I am, നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? എന്തിന്റെ പരസ്യമാണത്? ഏതോ ഒരു പരസ്യമാണത്. where you go there I am, എവിടെ പോയാലും ഞാൻ അവിടെ ഉണ്ട്. ഹജ്ജിന്റെ ആണെന്ന് എനിക്ക് തോന്നുന്നു, ആണോ? പഴയ ഹജ്ജിന്റെ പരസ്യമാണെന്ന് തോന്നുന്നുണ്ട്. where you go there I am, നിങ്ങൾ എവിടെ പോയാലും അവിടെ ഞാനുണ്ട്. അത് ഹജ്ജല്ല പറയേണ്ടത്, പടച്ച റബ്ബിന്റെ വാക്കാണത്. നിങ്ങൾ എവിടെ ആയാലും ഞാനുണ്ട്. അഖറബു മിൻ ഹബ്ലിൽ വലീദ്, നമ്മുടെ കണ്ട നാളത്തെക്കാളും നമ്മോട് അടുത്തിരിക്കുന്നത് പടച്ച റബ്ബാ. അല്ലാഹുവിനെ തിരിച്ചറിയാൻ